ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സെയിൽ പോസ്റ്റ് വീഡിയോ കിടിലം പെറ്റ്സിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോ ആണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ താഴെ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ വീഡിയോസും ഡീറ്റെയിൽ വയ്ക്കാം. ലാൻഡ്സ്കേപ്പിലും പോർട്രേറ്റിലും 2-3 തരത്തിലുള്ള വീഡിയോസ് അയച്ചിട്ടിരുന്നാൽ നമുക്ക് അത് ഉപയോഗപ്പെടും. എന്തായാലും നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. ഡെയിലി വൈകിട്ട് 7 മണിക്കാണ് നമ്മുടെ ചാനലിൽ ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോ വരുന്നത്. അതുകൊണ്ട് തന്നെ 7 മണിയാകുമ്പോൾ നമ്മുടെ ചാനലിൽ വരിക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോയിലോട്ട് ഇടാം. ആദ്യമായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ജർമ്മൻ ഷെപ്പേർഡ് ഫീമെയിൽ ഡോഗാണ് കാണാനായിട്ട് സാധിക്കുന്നത്. 10,000 രൂപയാണ് അതിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ലൊക്കേഷൻ വരുന്നത് കൊല്ലത്താണ്. കോഡ് നമ്പർ 1. KC സർട്ടിഫിക്കറ്റ് ഏജൻറ്റ് കാര്യങ്ങളെല്ലാം ഉള്ളത് തന്നെയാണ്. 10,000 രൂപയാണ് റേറ്റ്. ഫീമെയിലാണ് കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ടാവും, താല്പര്യമുള്ളവർ വാങ്ങുക. കോഡ് നമ്പർ 1. അടുത്തായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് മിനി പോം പപ്പീസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. 2 മെയിലും 1 ഫീമെയിൽ പപ്പീസുമാണ് കൊടുക്കാനായിട്ടുള്ളത്. 36-37 ദിവസം ഏജ് ആയിട്ടുള്ളതാണ് കേട്ടോ. 3,500 രൂപ വെച്ചിട്ടാണ് ഇതിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ലൊക്കേഷൻ വരുന്ന കായംകുളമാണ്. കോഡ് നമ്പർ 1 കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. 3,500 രൂപയാണ് പീസ് റേറ്റ്. അടുത്തായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ബൾക്ക് സെയിലിന് വന്നിട്ടുള്ള കുറച്ചധികം പ്രാവുകളാണ്. ഫാൻറ്റീൽസ് ഉണ്ട്, ഫാൻസി പ്രാവുകളുണ്ട്, അതോടൊപ്പം നാടൻ പ്രാവുകൾ, മുഗിപ്രാവ്, ക്രോസ് ബീഡ്സ്, അങ്ങനെ ഒരുപാട് പ്രാവുകൾ തന്നെ നമുക്ക് ഈ വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കും. നമുക്ക് ടോട്ടൽ 28 പീസാണ് കൊടുക്കാനായിട്ടുള്ളത്. 28 പീസ് ഒരുമിച്ചാണ് കൊടുക്കുന്നത്. 28 പീസിന് ഇവിടെ റേറ്റ് വരുന്നത് 3,500 രൂപയാണ് റേറ്റ് കേട്ടോ. നമുക്ക് ഇതിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. ടോട്ടൽ പ്രൈസ് 28 പീസും കൂടെ 3,500 രൂപയ്ക്കാണ് കൊടുക്കാനായിട്ട് പോകുന്നത്. കോട്ടയത്താണ് ലൊക്കേഷൻ. കോഡ് നമ്പർ 2 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. വേറെ വീഡിയോ ഫോട്ടോ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യാം. നേരിട്ട് പോയി കണ്ട് മാത്രം ഏത് പെറ്റ്സോ ബേഡ്സോ എടുത്താലും നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കുക കേട്ടോ. ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങുന്നതിന് എനിക്ക് സീനൊന്നുമില്ല. നിങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങുകയാണെങ്കിൽ സ്വന്തം റിസ്കിൽ വാങ്ങുക. എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ഷാലോം പെറ്റ് സ്റ്റോറി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഉത്തരവാദിത്വം വഹിക്കുന്നതായിരിക്കില്ല. അതോടൊപ്പം തന്നെ ആരും പൈസയൊന്നും ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ ആർക്കും അയച്ചു കൊടുക്കാതിരിക്കാനായിട്ടും കൂടെ ശ്രമിക്കാം. അപ്പോൾ ഈ 28 പീസ് എടുക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് കോഡ് നമ്പർ 2 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. 3,500 രൂപയാണ് ടോട്ടൽ പ്രൈസ് വരുന്നത്. അടുത്തായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ബ്രഹ്മക്കോഴിയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. 2,200 രൂപയാണ് നമുക്ക് ഇതിന് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. പെയറാണ്. 2,200 രൂപ. കണ്ണൂരാണ് ലൊക്കേഷൻ. കോഡ് നമ്പർ 3. 2,200 രൂപയാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് യെല്ലോ ഗോൾഡൻ ഫിഞ്ചസ് ആണ് കാണാനായിട്ട് സാധിക്കുന്നത്. 2,400 രൂപയാണ് നമുക്കിതിൻ്റെ പെയറിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. 10 മാസം ഏജ് ആയിട്ടുള്ള ബേഡാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോട്ടയം ചങ്ങനാശ്ശേരിയാണ്. കോഡ് നമ്പർ 4. ഇതിൻ്റെ ഫിഞ്ചസ് വെറൈറ്റീസ് ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. 2,400 രൂപയാണ് റേറ്റ്.
അടുത്തായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇപ്പോൾ ഒരു കോഴിയാണ് വന്നിട്ടുള്ളത്. നമുക്ക് 4000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം പാലക്കാടാണ് വരുന്നത്. അതോടൊപ്പം തന്നെ കോഡ് നമ്പർ വരുന്നത് 5 4000 രൂപയ്ക്ക് ഇത് വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ടാവും. നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്നത് തന്നെയാണ് കേട്ടോ. റേറ്റ് 4000 രൂപയാണ്. അടുത്തിടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഫീമെയിൽ സൺകുണൂറാണ് കാണാനായിട്ട് സാധിക്കുന്നത്. 8000 രൂപ വെച്ചിട്ടാണ് നമുക്കിതിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ഫീമെയിൽസാണ്. മലപ്പുറത്താണ് ലൊക്കേഷൻ വരുന്നത്. കോഡ് നമ്പർ 6 കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. റേറ്റ് ചോദിച്ചിരിക്കുന്നത് 8000 രൂപ വെച്ചിട്ടാണ്. വേറെ വീഡിയോ ഫോട്ടോ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തിടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്ന കുറച്ചധികം ഫാൻസി പ്രാവുകളാണ് കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്കിതിൽ ഏത് പെയർ എടുത്താലും 1000 രൂപയ്ക്കാണ് പെയർ ഫാൻസി പ്രാവുകൾ വന്നിട്ടുള്ളത്. കോഡ് നമ്പർ 7 കൊടുത്തിരിക്കുന്ന ഏതെടുത്താലും 1000 രൂപയാണ്. തൃശ്ശൂരാണ് ലൊക്കേഷൻ വരുന്നത്. കോഡ് നമ്പർ 7 ഇഷ്ടപ്പെട്ടത് വാങ്ങാനായിട്ട് ശ്രമിക്കാം. 1000 രൂപ വെച്ചിട്ടാണ് നമുക്ക് പെയർ റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. കുറച്ചധികം പ്രാവുകളുണ്ട്. നമുക്കത് വരും ക്ലിപ്പിലായിട്ട് കാണാവേ. അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഫീമെയിൽ കോഴികളും മെയിൽ കോഴികളുമാണ് കാണാനായിട്ട് സാധിക്കുന്നത്. 350 രൂപയാണ് ഈ കോഴികളുടെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. 2 ഫീമെയിലും 1 മെയിലുമാണ് കൊടുക്കാനായിട്ടുള്ളത്. 350 രൂപയാണ്. മലപ്പുറത്താണ് ലൊക്കേഷൻ. കോഡ് നമ്പർ 8. അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നാടൻ മെയിൽ കോഴിയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. 500 രൂപയാണ് നമുക്ക് ഈ സിംഗിൾ പീസിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. മലപ്പുറത്ത് തന്നെയാണ് ലൊക്കേഷൻ. കോഡ് നമ്പർ 8. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോ ഇത്ര മാത്രമുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നല്ല നല്ല വീഡിയോസ് വരുന്നത്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് വേണം. എന്നാൽ മാത്രമേ തുടർന്ന് വീഡിയോ ഇടാനായിട്ടുള്ള നല്ല നല്ല പ്രചോദനം കിട്ടുകയുള്ളൂ. അതോടൊപ്പം നമ്മുടെ വ്ലോഗ് ചാനലിൽ കിടലും ലൈഫ് സ്റ്റൈൽ വ്ലോഗ് കാര്യങ്ങളൊക്കെ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഡെയിലി ഷോർട്സ് വ്ലോഗും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്തായാലും അതിൻ്റെ കോണ്ടൻറ്റ് ഇഷ്ടമാവുകയാണെങ്കിൽ അതും ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യും. ഇനി അടുത്തൊരു കിടലം വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.